മഞ്ചേശ്വരം പോകണ്ടായിരുന്നു. ആഴ്ച വാടക 150 റുപ്യ. 150 വേണ്ട, കൂടെ ഇത്ര 150 100 രൂപ മതി. 150 വേണ്ട, അത് മതി, 100 രൂപ. അല്ല, ഇത് അയാളെ പർസും മൊബൈലും മറന്നു പോയല്ലോ അയാളത്. ഇത് അവിടുത്താണല്ലോ പർസും മൊബൈലും. എന്റെ വണ്ടിയിൽ നിങ്ങൾ പർസും നിങ്ങളെ ഫോണും മറന്നു പോയേട്ടാ. ഓ താങ്ക്സ്. 50 രൂപ വേണ്ടി നീ കുറെ ചർച്ച ആക്കിയല്ല. അപ്പൊ ഇതിൽ കുറെ പൈസ ഉണ്ടല്ലോ, എന്താ നീ എടുക്കാത്ത? ഞമ്മ നയിക്കുന്നതിന് 10 റുപ്യ ആരും എടുക്കുകയില്ല. അർഹതപ്പെടാതെ ഒരു ഉറൂപ്പന്റെ പൈസ പോലും ഞാൻ ഇന്ന് വരെ ആഗ്രഹിച്ചിട്ട് എന്റെ ഉപ്പ അങ്ങനെ പഠിപ്പിച്ചിട്ട് അയച്ചു. ഓക്കെ, 50 രൂപ നീ കുറച്ച് ഞാൻ തന്ന വെച്ചോ. വേണ്ട ഇച്ച, ഇപ്പാട് ചോദിക്കുമ്പോൾ എന്തായാലും തന്നിട്ട് ഇനി കിട്ടിയിട്ട് കാര്യം പോട്ടെ.